ഹലോ, എല്ലാവർക്കും അടുക്കളക്കൂട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സ്പെഷ്യൽ ഡിഷാണ്. അതിനു മുന്നേ അടുക്കളക്കൂട്ട് ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ആ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ നമ്മളുടെ വിഭവം എന്ന് പറയുന്നത് ചക്ക വെച്ച് ഒരു സിമ്പിളായിട്ടുള്ളൊരു പായസമാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ചക്ക വീട്ടിലുണ്ടെങ്കിൽ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രമിച്ചു നോക്കുക. അതിനായിട്ട് നമുക്ക് ചക്ക ആദ്യമായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിടണം. അരിഞ്ഞിടുമ്പോൾ അതിൻ്റെ കുരുവൊക്കെ മാറ്റിക്കളഞ്ഞിട്ട് വേണം അരിഞ്ഞിടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇത് നമ്മൾ കുക്കറിലിട്ടിട്ടാണ് വേവിക്കുന്നത്. ആ നമ്മൾ അരിഞ്ഞു വെച്ച ചക്ക ഫുള്ളായിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം കുക്കർ അടച്ച് വെച്ച് നമ്മൾ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കുക, സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കുക. ഫ്ലെയിം എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കുക്കർ തണിഞ്ഞതിന് ശേഷം അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെയല്ല ഉണ്ടാവുക, ചക്ക നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ അതെടുത്തിട്ട് നന്നായിട്ട് സ്പൂൺ വെച്ച് മിക്സ് ചെയ്താൽ ഇതുപോലെ കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ വെച്ച് അടിച്ചാലും മതി. അതിനുശേഷം നമ്മളിപ്പോൾ ഇത് ഒരു വേറൊരു പാത്രത്തിൽ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു 4-5 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നല്ലൊരു ബാറ്ററാക്കി എടുക്കുക. അത് നിങ്ങൾക്ക് സ്പൂൺ വെച്ച് മിക്സ് ചെയ്യാം, അതല്ലെങ്കിൽ ഇതുപോലെ കൈ വെച്ച് മിക്സ് ചെയ്തിട്ട് കട്ടയില്ലാത്ത രീതിയിൽ നല്ലൊരു ബാറ്റർ, സ്മൂത്ത് ബാറ്ററാക്കി മാറ്റുക. ഇത് നമ്മൾ ചക്ക വേവിച്ച് വെച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് എന്തിനാണ് ഒഴിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് പായസത്തിന് കുറച്ച് തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഒരു സ്മൂത്ത് ബാറ്ററായി മാറിയിട്ടുണ്ട് അരിപ്പൊടി. സാധാരണ അരിപ്പൊടിയാണ് കേട്ടോ, പച്ചരിയില്ലേ അതിൻ്റെ അരി നന്നായിട്ട് പൊടിച്ച് ഇതുപോലെ വെള്ളം ഒഴിച്ച് നല്ല മിക്സ് ആക്കിയിട്ട് ബാറ്ററാക്കി മാറ്റുക. അതിനുശേഷം ഇത് നമ്മൾ വേവിച്ച് വെച്ച ചക്കയിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമ്മളുടെ തേങ്ങാപ്പാലാണ്. 2-3 പാലൊന്നും എടുക്കുന്നില്ല, ജസ്റ്റ് ഒരു തിക്ക് പാലായിട്ട് എടുക്കുക. അതിൽ നിന്ന് 1 ഗ്ലാസ് പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചക്ക വേവിച്ച് വെച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ പഞ്ചസാര അല്ല ചേർക്കുന്നത്, വെല്ലമാണ് ചേർക്കുന്നത്. അത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ ഒരു 6 ആണി വെല്ലമാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് പായസത്തിലേക്ക് അല്ല വേവിച്ച് വെച്ച ചക്കയിലേക്ക് ഒരു 2-3 പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ വെല്ലം ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഡയറക്റ്റ് ഇടുന്നതിന് പകരം നിങ്ങൾക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ, ആദ്യം ഒന്ന് ഈ വെല്ലം ഒന്ന് ഉരുക്കിയതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കാം. ഇപ്പോൾ കല്ലൊക്കെ ഉണ്ടെങ്കിൽ, ഇതിപ്പം നല്ല പ്യുവറായിട്ടുള്ള വെല്ലമാണ്, കല്ലൊന്നും ഇല്ലാത്ത, അതുകൊണ്ട് ഇത് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുത്തു. അപ്പം ഇങ്ങനെ ഡയറക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിത് സ്റ്റിർ ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ വെല്ലം അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾ ഉരുക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ വെല്ലം ഉരുകുന്നത് വരെ ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഇതിപ്പോൾ കുറച്ച് തിക്കായി,
ഇനി നമുക്ക് ഇതിലേക്ക് നോർമലി നമ്മൾ പായസത്തിലിടുന്ന പോലെ കശുവണ്ടി, കിസ്മിസ്, അതുപോലെ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കണം. അതിനുവേണ്ടി ആദ്യം കശുവണ്ടിയും കിസ്മിസും നമ്മൾ നെയ്യിലൊന്ന് വറുത്തെടുക്കുക. ഒരു 3-4 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് അത് ചൂടായതിനു ശേഷം അതിലേക്ക് കശുവണ്ടിയും കിസ്മിസും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് വേവിച്ച് വെച്ച പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഇതൊന്ന് ഇളക്കി കൊടുത്ത് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക്, സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയേ പണിയുള്ളൂ നമ്മുടെ ചക്ക പായസത്തിന് വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ചക്കയുടെ എന്ത് സാധനമായാലും, അതിപ്പോൾ ചൊളയായാലും കുരുവായാലും എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്.